വെൽക്കം ടു തനൂസ് കിച്ചൺ. എല്ലാവർക്കും തനൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കുട്ടികൾക്കെല്ലാം ഏറെ പ്രിയപ്പെട്ട ചിക്കൻ നഗറ്റ്സ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴേക്കും തൊട്ടടുത്തൊരു ചെറിയ ബെല്ലൈക്കൺ കാണും, അതിലൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിലെ ഓപ്ഷൻ ഓൾ നാക്കുക. എങ്കിലും ഞാനിടുന്ന വീഡിയോസിന്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കറക്റ്റ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമന്റ് ചെയ്യുക, അതുപോലെ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു 4 പീസ് ബ്രെഡ് എടുത്തു വെച്ചിട്ടുണ്ട്. അതിന്റെ 4 സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി അത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ ചെറിയ തരികളായിട്ട് നമുക്കൊന്ന് അത് പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു 200 ഗ്രാം ബോൺലെസ് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനത് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ സോയ സോസ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞൾപ്പൊടി മുളക് പൊടിയെല്ലാം ഓപ്ഷനിലാണ്. അത് സാധാരണ ചിക്കൻ നഗറ്റ്സിൽ ചേർക്കാറില്ല, പക്ഷെ ഞാനിത് വീട്ടിലുണ്ടാക്കുന്ന കാരണം ഞാൻ ചേർത്തുന്നേ ഉള്ളൂ. അപ്പോൾ ദാ അതൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒന്നും ഒട്ടും ചേർക്കരുത്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം നമ്മുടെ കയ്യിൽ ഒന്ന് ഓയിൽ ഒന്ന് തേച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതൊരു സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ടൊന്ന് പരത്തി കൊടുക്കാം. ഒരു ചെറിയൊരു തിക്നെസ്സിൽ ഇതുപോലെ ഒന്ന് പരത്തിയതിന് ശേഷം അത് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് പരത്തിയെടുക്കാം. ഓവൽ ഷേപ്പിലോ റൗണ്ടിലോ സ്ക്വയറിലോ അതെല്ലാം നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. ഞാനിപ്പോൾ ഇതുപോലെ സ്ക്വയർ ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാ പീസും ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 2 മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കാം. വേണ്ടത് ബ്രെഡ് ക്രംസിന്റെ പൊടിയോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ക്രസ്റ്റി ക്രംബിന്റെ പൗഡറാണ്, അല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചതാണെങ്കിലും ഉപയോഗിക്കാം. ഇനി മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ഈ പൊടിയിലും കൂടി ഒന്ന് ഡിപ്പ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ എല്ലാ പീസുകളും ഇതേപോലെ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഓയിൽ ചൂടായതിനു ശേഷം വേണം ഇടാനായിട്ട്.
അപ്പോൾ ഒരു വശം ഒന്ന് ഫ്രൈ ആയതിനു ശേഷം മറുവശം കൂടിയിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തീ കുറച്ചാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ചിക്കൻ ഒന്ന് വേവണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒന്ന് തീ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് വശവും ഫ്രൈ ആയതിനു ശേഷം നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം. ഇതാ നമ്മുടെ ചിക്കൻ നഗറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാം. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം.